നമസ്കാരം എല്ലാവർക്കും. എട്ടിക്കുളത്തേക്കുള്ള ഒരു യാത്രയാണ്. ഒരു 40 കിലോമീറ്റർ റൈഡാണ് കേട്ടോ. വേറൊരു ചങ്ങായി നമ്മളെ പഴയങ്ങാടിയിൽ നിന്ന് മീറ്റ് ചെയ്യും. അവനും കുട്ടി അങ്ങോട്ടേക്ക് പോകാനാണ് പ്രധാനപ്പെടുന്നത്. നല്ല മഴക്കാറിലുണ്ട്. ഫോണിൽ പാട്ടം വെച്ചിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ പറയുന്നത് ഈ ഫ്രണ്ട് ബാഗിൻ്റെ ഹാൻഡിൽ ബാർ ബാഗിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെങ്കിൽ പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് ഇതിനകത്ത് പവർ ബാങ്കും ഹെഡ്ലൈറ്റ് എല്ലാം ചാർജിന് വെച്ചിട്ടാണ് ഉള്ളത്. തിരിച്ചു വരുമ്പോൾ രാത്രിയാവും. നല്ല കാറ്റുണ്ട്. പിന്നെ നമുക്ക് ആ കാണുന്ന മലയിലൂട്ടിയാണ് പോകേണ്ടത്, ഏഴുമലേൻ്റെ. ഇപ്പോൾ സമയം ഒരു 4:30 ആയിട്ടുണ്ടാവും. നല്ല വ്യൂ അല്ലേ, ആ ദൂരെ കാണുന്ന ആ മാടായിപ്പാറിൻ്റെ മുകളിലേക്കുള്ള വ്യൂ. പഴയങ്ങാടി പൊളിയാ, നല്ല തിരക്കുണ്ടല്ലോ. പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് റൈറ്റ് സൈഡിൽ ഞാൻ കുറച്ച് മേലെയാന്ന് കാത്തു നിൽക്കുമെന്ന് അറിഞ്ഞ. അപ്പോൾ മേലെ പോയിട്ട് നോക്കാം, അവന് എത്തിയോന്ന് അറിയില്ല. വന്നോ വന്നോ വന്നോ. ഓ എങ്ങോട്ടാ പോകുന്നത്? എട്ടിക്കുളം. എടി കൊണ്ടേ എട്ടിക്കുളം പോവാ. എടി കൊണ്ടേ എട്ടിക്കുളം പോക്കറിയ. ആ ആ പോ. എങ്ങായി പോകുന്നുണ്ട്, ഗിയറില്ല സൈക്കിളിൻ്റെ. അങ്ങനെ കുറേ കുന്നും മലയെല്ലാം വരാനുണ്ട്. ഇങ്ങനെ പോകുമോ? ഇവനെല്ലാം ചൂണ്ടി കയറ്റാറുണ്ട്. സൈക്കിളാകണ്ട ഇരിക്കും ഗിയർ ഉള്ള സൈക്കിള്. സൈക്കിള് എടുക്കാം നമുക്ക്. ആ പെട്ടെന്ന് എടുക്കണം നമുക്ക്. ചെറിയൊരു റൈഡ് ചെയ്താലൊന്ന് ആലോചിച്ച് കൊച്ചിയിലേക്ക്. ആ ഇങ്ങനെ വേണം പോവാം നമുക്ക്. കൊച്ചി അല്ലെങ്കിൽ ആലപ്പുഴ. ആലപ്പുഴ പോകണോ? അല്ലെ ആലപ്പുഴ റൈഡ് ഒന്ന് നടത്താം എന്നാൽ. ഇത് വടുകുന്ന അമ്പലം, വടുകുന്ന ശിവക്ഷേത്രം. അല്ല ഏഴുമലയുടെ കുന്ന് അങ്ങോട്ടൊക്കെ പോയിനാ. ആ നല്ല ഇറക്കാം, നല്ല സ്പീഡ് കുറച്ചോ. നല്ല സ്പീഡ് നല്ല ഇറക്കല്ലേ. അത്ര വലിയ ഇറക്കമെന്നല്ല, ചെറിയ ഇറക്കം. ആ ചെറിയ പെന്നുണ്ട്. ആ ചെറിയ ഞാൻ എടുക്ക, എടുത്ത് തുള്ളിക്കുന്നല്ലേ. കൊറേ ബോട്ടുണ്ടല്ലേ. ഇത് സുൽത്താൻ കനാൽ എന്ന് പറയാ. ആ പഴയങ്ങാടിപ്പുഴ ഇപ്പുറം ഒരു പുഴയില്ലേ, ആ പയ്യന്നൂരിന്റെ പുഴയായിട്ട് കണക്ട് ചെയ്യുന്ന കനാലാ. കനാല് കനാല് ടിപ്പു സുൽത്താൻ ഉണ്ടാക്കിയ കനാലാ ഇത്. പഴയ പഴയതാ മുട്ടം പാലക്കോട് പാല. എന്താ ഫീ, പുഴയും മലയും കുറേ പക്ഷികളൊക്കെ പറക്കുന്നുണ്ടല്ലേ. കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. നല്ല ജംഗ്ഷൻ അല്ലേ. കൊറേ മീനെല്ലാം ഉണ്ടല്ലോ, ഫ്രഷ് മീനെല്ലാം ഉണ്ടല്ലോ. ഇവിടെ പാലക്കോട് ജംഗ്ഷൻ അല്ലേ. കയറുന്നുണ്ടാ. എനിക്ക് പ്രശ്നമില്ല ഗിയറുള്ളത്, അവനും പ്രശ്നമില്ല ഗിയറില്ലാത്തതുകൊണ്ട്. വന്നാ വന്നാ ചെറിയ ഇറക്കാം. അപ്പോൾ നമ്മൾ ബീച്ചിലെത്തിയിരിക്കുന്നു കേട്ടോ.
ബീച്ച് റോഡാണ്. അത്യാവശ്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, മീനൊക്കെ പിടിക്കുന്നുണ്ട് കടലിൽ തന്നെ. സൈഡിലിരുന്നിട്ട് ആൾക്കാർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കടുത്ത സ്ഥാനത്തിൽ. കാട്ട് പോലെ ഏഴുമല നാവല അക്കാദമിൻ്റെ എൻട്രൻസ് ആണ് കാണുന്നത്. ഇവിടുന്ന് നമുക്ക് താഴേക്ക് പോയോ കൊല്ലം? ആ നല്ലോണം കഴുകണം പോയിന്ന. ഇല്ലടോ ഇവിടെ കാര്യമായിട്ടൊന്നും ഇല്ല. ഷവർമ ഉണ്ടല്ലേ, ഷവർമ ടേസ്റ്റ് എങ്ങനെ? എനിക്കനെ ഗിയറും കൂടി, ഗിയർ സൈക്കിളും കൂടി ആയാലും എളുപ്പത്തിൽ കയറാം. ഇതിലൊക്കെ ചവിട്ടി ചവിട്ടി പ്രാക്ടീസ് ചെയ്യാല്ലേ. ഫുൾ കടലിൻ്റെ സൈഡിലോട്ടല്ലേ പോകുന്നു. മാപ്പിൽ ഫുൾ കടൽ കാണുന്നുണ്ട. പോയിക്കോ പോയിക്കോ പോയിക്കോ, മെല്ലനല്ലേ പോകാൻ കഴിയുള്ളൂ. അങ്ങനെ വീണ്ടും പീരിക്കൂട ഹാർബറിലെത്തി. ഇവിടെ എന്തെങ്കിലും മത്സ്യം ആവണം, നോക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതെ, ബൈ.